ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു അവർ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ വ്ളോഗാണ്. വ്ളോഗെന്ന് പറയുമ്പം നമ്മളിന്നൊരു ആറ് കാണാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വ്ളോഗിലോട്ട് പോകാം. ഇത് നമ്മുടെ എൻട്രി സ്ഥലമാണ് കേട്ടോ. ഇത് മാമൻ്റെ കൃഷി സ്ഥലമാണ് അല്ലേ? അതാണ്. ഇത് മാമൻ കൃഷി ചെയ്ത് വളർത്തിയ പടവലല്ലേ ഇത്? പടവല. അപ്പം ലോക്ക്ഡൗൺ ടൈം ആകുമ്പോൾ ഇതൊക്കെ വളർത്താൻ നല്ല ടൈമാണ്. കാരണം കൂടുതൽ ടൈം നമ്മൾ വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്നൊരു ടൈമും കൂടെയാണ് അല്ലേ? അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ മാമൻ്റെ ഇതാണ് നമ്മുടെ മാമൻ. ഇതാണ് മാമൻ കേട്ടോ. മാമന് കുറച്ച് വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ മാമൻ പറഞ്ഞു ഇങ്ങനെ കല്ലൊക്കെ കെട്ടിയിട്ടാൽ ഇത് കേളായി പോവില്ല, നമ്മുടെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിട്ടും. നമ്മൾ നോർമലി നമ്മൾ മാർക്കറ്റിലൊക്കെ കാണുന്ന രീതിയിൽ തന്നെ കിട്ടും. അതിന് വേണ്ടിയാണ് ഞങ്ങളെ വീട്ടിൽ ഇതൊന്നും ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഇങ്ങനെ കല്ലൊക്കെ കെട്ടിയിടണം അങ്ങനെ അല്ലേ? അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് പോവാണ്. അതെ, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ വലിയ കാടാണ് കേട്ടോ. ഇത് ഫുള്ളും ഭയാനകമാണ്. നടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ സ്ഥലത്തിനൊരു കഥയുണ്ടെന്നൊക്കെയാണ് പറയുന്നത് ആൾക്കാർ. അങ്ങനെ അപ്പോൾ ഇവിടെ കാടാണെങ്കിൽ കണ്ടോ, ചെറിയ ചെറിയ പ്രാണികൾ ഉണ്ടോ. ലേഡി ബേർഡാണെന്ന് തോന്നുന്നു അല്ലേ? എന്തോ എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, എന്തോ ഒരു സംഭവം. പിന്നെ ഇവിടെ എന്തോ ഒരു പാവയ്ക്ക ഉണ്ടെന്ന് മാമൻ പറഞ്ഞു. മാമൻ തന്നെ പാവയ്ക്ക സ്ഥലത്തോട്ട് പോവുകയാണ്. പാവയ്ക്ക കൃഷി പോലെ ചെറിയതായിട്ട് മാമൻ ചെയ്യുന്നുണ്ട്. കാടാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ മാമൻ്റെ കൃഷിയൊക്കെ മാമൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, കാണുന്നുണ്ടോ? ഇത് പാവയ്ക്കയാണ് കേട്ടോ. നമ്മുടെ പാവയ്ക്ക കുട്ടന്താ എല്ലാം വിളഞ്ഞ് വരുന്ന ഒരു ടൈമാണ് കേട്ടോ. ഇത് പെർഫെക്റ്റായിട്ട് ആയില്ല, എന്നാലും വളർന്നു വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പാവയ്ക്ക കൃഷി. മാമൻ നല്ല ഹാർഡ് വർക്കറാണ് കേട്ടോ. കൃഷിയൊക്കെ ആയിട്ട് നടക്കുന്നത്. ഭയങ്കര ഒരു ചെടി സ്നേഹിയും കൂടെയാണ്, പ്രകൃതി ആയിട്ടുള്ള ഭയങ്കര അങ്ങനെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് തന്നെ വരാമെന്ന് തീരുമാനിച്ചത്. മാമനാകുമ്പം ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതുമല്ല ഇത് ഇവിടെ അങ്ങനെ ആൾക്കാരധികം ഇറങ്ങാത്ത സ്ഥലമാണ്. അപ്പോൾ ഒറ്റയ്ക്കൊന്നും വരാൻ പറ്റില്ല. മാമൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണ്, അല്ലാതെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് അല്ല ഇത്. അങ്ങനെ. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും അങ്ങോട്ട് പോകാൻ പോവാണ്. നമ്മൾ 6 കാണാനാണ് ഇപ്പോൾ പോകുന്നത്. 6 എത്താറായോ എന്തോ, പോകണമായിരിക്കും. എന്തോ നമുക്ക് പോയി നോക്കാം. നമ്മൾ മുള കണ്ടു തുടങ്ങിയുണ്ടോ? മുള. മാമ മുന്നോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പമ്പ് ഹൗസാണ് കേട്ടോ, സൈഡിൽ കാണുന്നത്. 6 എത്താറായി. നിങ്ങൾക്ക് കാണാൻ കഴിയുമായിരിക്കും. 6 എത്തി, പക്ഷെ നമ്മൾ ഇറങ്ങാനുള്ള സ്ഥലത്തില്ല. ഇറങ്ങാൻ പറ്റുമോ എന്തോ. ഇറങ്ങണ കടവ് ഇവിടെയാണോ? കടവില്ല, അത് വേറെയാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ നമ്മൾ കാണാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു സ്ഥലമാണ് പോകുന്നത്. കടവിൽ നമുക്ക് പോകാൻ സാധിക്കില്ല ഇപ്പോൾ, കാരണം ഓൾറെഡി ഇപ്പോൾ ലേറ്റായി കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് 6 ഇത് മാമൻ്റെ മോനാണ് കേട്ടോ. ഭയങ്കര വികൃതിയാണ്. അതുമല്ല അവനാണ് നമുക്ക് വഴി കാണിച്ച് തരുന്ന പോകുന്ന ഒരു ഗമയിൽ അങ്ങ് നടക്കുകയാണ് അവൻ. അപ്പോൾ ഇനി കുറച്ചുകൂടെ പോകണമായിരിക്കും. നമ്മളിപ്പോൾ 6ൻ്റെ ഒരു സൈഡ് പോർഷനാണ് കണ്ടിരിക്കുന്നത്. ഇനി അത് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴേ അറിയാവും. ഇവിടെ ഒരു നല്ല പച്ചപ്പാണ്. ഇവിടെ തോടാണ് കേട്ടോ. ഈ തോട് ജോയിൻ ആവുന്നത് 6 പക്ഷെ വേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ തോടാണെങ്കിലും. ഇവിടെ അങ്ങനെ അധികം സൂക്ഷിക്കത്തില്ല ഇത്. വെള്ളവും കുറവാണ് കേട്ടോ. നല്ല ജോയിൻ ആവുന്ന പ്ലേസാണ് 6. അങ്ങനെ മുന്നോട്ട് വഴിയുണ്ട്. ഇത് റോഡിലോട്ട് അങ്ങോട്ട് പോയി വേറെ പാടമാണ്. അതെ, വാഴക്കൃഷിയും പിന്നെ ഫിഷ് ഫാമിംഗ് ഒക്കെ ഉണ്ട് അവിടെ. അത് പിന്നെ നമുക്ക് എടുക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് നമ്മളിതിൽ ഷൂട്ട് ചെയ്തില്ല. അങ്ങനെ ഇത് തോടൊക്കെയാണ്. അവിടെ കുറച്ച് നല്ലൊരു ഭംഗിയുള്ളൊരു വെള്ളം ഒഴുകി വരുന്ന ഒരു നല്ല സ്ഥലമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, അവിടെയൊക്കെ ഫുള്ളും വേസ്റ്റാണ്. അതിൻ്റെ ഒരു ഭംഗി അതിനത്ര കൊടുക്കുന്നില്ല, ആ വേസ്റ്റ് കാരണം.
ഇത് ഇവിടെ വേസ്റ്റ് ഉണ്ടോ കിടക്കുന്നത്? പക്ഷേ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷെ വേസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി അതിൽ കുറയ്ക്കുന്നുണ്ട്, അതിനെ അത്ര എടുത്തറിയിക്കുന്നില്ല. നമ്മൾ 6 എത്താറായി. 6 അവിടെ പോകുമ്പോൾ കാണുന്ന കുഞ്ഞു കുഞ്ഞു ചെടി ആണ്. പക്ഷെ സൂം ചെയ്ത് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. 6 എത്തി. ഇതും ഇവിടെ കൂടെ ഇറങ്ങാം, പക്ഷെ കുറച്ച് ഡേഞ്ചറസ് ആണ്. ഇറങ്ങിയാൽ വീഴുന്നടക്കും. ഇതാണ് നമ്മൾ കാണാൻ ഉദ്ദേശിച്ച 6. അല്ല, ചുറ്റും നല്ല ഭംഗിയാണ് കാണാൻ. എന്തോ അവിടെയാണ് കടവ്. എന്തോ ആ കാണുന്നതാണ് കടവ്. അവിടെയാണ് ഇറങ്ങാനും നല്ല ഈസി. അവിടെയാണ് എല്ലാവരും ഇവിടുന്ന് മിക്ക ആൾക്കാരും ഇവിടെ പോകാറുണ്ട്, കുളിക്കാറുണ്ട്, തുണി നനയ്ക്കാറുണ്ട്, എല്ലാം അവിടെ ചെയ്യാറുണ്ട്. പക്ഷേ ഞങ്ങളൊന്നും ഇതുവരെ അവിടെ പോയിട്ടില്ല അല്ലേ. ഞങ്ങളിവിടെ ഒരു ഫസ്റ്റ് ടൈമാണ്. ഇവിടെ ഇത്രയും വർഷം ഉണ്ടായിട്ടും ഞങ്ങളിതൊരു ഫസ്റ്റ് ടൈമാണ്. ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. കണ്ടോ, ഇതാണ് ആ തോട്. ഇവിടുന്ന് ആ തോട് ലാസ്റ്റ് എൻഡാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം. ഇത് അവസാനിക്കുന്നത് ഈ 6 കണക്ട് ജോയിൻ ആവും. അതാണ്, അത്രേ ഉള്ളൂ. പിന്നെ എന്തോന്നു, പിന്നെ ആവശ്യത്തിന് വേസ്റ്റൊക്കെ കൊണ്ട് ഇടുന്നുണ്ട് ആൾക്കാർ. നോർമലി വെള്ളം എവിടെ ഉണ്ട് അവിടെ വേസ്റ്റ് ഇട്ടിരിക്കുമല്ലോ എല്ലാവരും, അങ്ങനെയാണ്. ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. പക്ഷെ ഇവിടെ വന്ന് നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. അത് രാവിലെ ഇത്തുകൂടെ ഭംഗി. പക്ഷെ ഞങ്ങൾ നല്ല ലേറ്റ് ആയി പോയി വന്ന സമയം തന്നെ. ഇല്ലെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ഒന്ന് ഇറങ്ങി കാണിക്കാം. കടവിലോട്ട് പോകാൻ ഇവിടെ നിന്ന് വഴിയുണ്ട്. സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കടവിലെത്താനും സാധിക്കും. പക്ഷെ ഇതിപ്പോൾ ലേറ്റ് ആയതുകൊണ്ടാണ്. ഇപ്പോൾ 5 കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ നമുക്കിനി തിരിച്ചു പോവാം. ഇനി വീട്ടിലോട്ടാണ് നേരെ. ഇതൊക്കെ തന്നെയാണ് കാണിക്കാൻ ഉദ്ദേശിച്ചതും പറയാൻ ഉദ്ദേശിച്ചതും. അപ്പോൾ ഓക്കെ ഗായ്സ്, അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.